വെറും 3 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കും ഒരു റിസോർട്ടിന്റെ ഓണർ ആവും. വിശ്വാസം വരുന്നില്ല അല്ലേ? സത്യമാണ്. ഗ്രീൻ ഹൈവിന്റെ പുതിയ പ്രൊജക്റ്റായ കാലിസ്റ്റോയുടെ വയനാട്ടിലെ റിവേറിയ എന്ന പ്രോപ്പർട്ടിയിലാണ് നിങ്ങൾക്കും ഒരു പാർട്ട്ണർ ആകാനുള്ള അവസരം. 3.5 ഏക്കറിലെ 25 സ്റ്റാൻഡ് അലോൺ റിസോർട്ട് വില്ല പ്രോജക്റ്റായ മൗണ്ട് വയനാടിനും 1.5 ഏക്കറിലെ ബുട്ടിക് റിസോർട്ട് വില്ല പ്രോജക്റ്റായ ബ്രോക്ക് ലാൻഡിനും ശേഷം ഗ്രീൻ ഹൈവിന്റെ മൂന്നാമത്തെ പ്രൊജക്റ്റാണ് കാലിസ്റ്റോ. തേയിലത്തോട്ടങ്ങളുടെ നടുവിലായി നിൽക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ അരികിലായി അതിമനോഹരമായ ഒരു അരുവിയും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രൊജക്ടിന്റെ യൂണിറ്റ് ഷെയർ ഹോൾഡർ ആകാൻ വെറും 3 ലക്ഷം രൂപ മുടക്കിയാൽ മതി. അഷ്വേർഡ് ആയ ഒരു മാസ വരുമാനവും ക്യാപിറ്റൽ അപ്രീസിയേഷനും പിന്നെ ഫ്രീ സ്റ്റേക്കേഷനും പുറമെ ഇതിന് മറ്റൊരുപാട് സവിശേഷതകൾ വേറെയുമുണ്ട്. ഈ പണം റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് 100% സേഫ് ആണ്. 3 ലക്ഷം രൂപയ്ക്ക് ടൂറിസം മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ വേറെ എവിടെ കിട്ടും ഇതിലും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി?